നമ്മുടെ മേഘാലയ യാത്രയിൽ നമ്മളിപ്പോൾ ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളമൊക്കെ കഴിഞ്ഞ് കുറച്ചെങ്കിൽ പോന്നു. ജോബി ബ്രോയും രാജേഷ് ബ്രോയും കൂടെ ഈ വണ്ടിയിലേക്ക് കയറിക്കോ. ഞാൻ കുറച്ച് നാൾ 57 ഓടിച്ചിട്ട് ഞാൻ ആ വണ്ടിയിലോട്ട് പോവാം. ക്യാമറമാൻ എൻ്റെ കൂടെ പോരെ കേട്ടോ. എത്ര നാളായി നീ വണ്ടി ഓടിച്ചിട്ടേ? അധികം നാളൊന്നും ആയില്ല, ഓർത്ത് നോക്കി. ഈയിടെ അങ്ങോട്ട് പോയപ്പോ അല്ലേ, ബാംഗ്ലൂർ പോയിട്ട്. ബാംഗ്ലൂർ പോയിട്ട് വന്നപ്പോ ഓടിച്ചല്ലേ? അപ്പൊ കുറച്ചല്ലേ ഓടിച്ചുള്ളൂ, സൂര്യ മാഡത്തിനല്ലേ ഓടിക്കാൻ കൊടുത്തത്? ആ അതെ. കുറച്ചു ദൂരം നമുക്ക് നമ്മുടെ 87 യാത്ര ചെയ്യാം. പുത്തെ ട്രാവലോന്റെ പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ 87 വണ്ടിയുടെ പാപ്പാനാണ് ദേ ഈ ഇരിക്കുന്ന നമ്മുടെ അജീഷ്. എത്ര കിലോമീറ്റർ ആയി നോക്കി? അതെ, 5 ലക്ഷം ആവുന്നു. 5 ലക്ഷം. 489,785.5. നമ്മുടെ ജോബി ഓടിക്കുന്ന വണ്ടി. ഈ സ്ഥലമാണ് അക്കാവാരം. അക്കാവാരം വേണ്ട, അത് മെയിൻ ലോഡാ, ഉണ്ടോ വെള്ളം ഒഴുകുന്നുണ്ടോ? അപ്പം അജീഷ് വന്നിട്ട് എത്ര നാളായി അജീഷെ? കല്യാണത്തിന്റെ തലേന്ന്. അപ്പൊ 2010. അപ്പൊ അജീഷിന്റെ വീട് പാമ്പാടിയിലാണ്. അപ്പം 14 വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഈ വണ്ടിയില് 5 വർഷമായിട്ട് ഈ വണ്ടിയെ തന്നെ ഉണ്ട്. അതുകൊണ്ടോ അവിടെ ഈ കല്ലേ നമ്മൾ മുമ്പേ കൊണ്ടുപോകുന്ന കണ്ടില്ലേ, ആ കല്ലൊക്കെ ഇത് ആ മല കട്ട് ചെയ്തോണ്ട് വരുന്ന. ആ അതെ, ആ വണ്ടിയല്ല, ട്രെയിലറിലൊക്കെ വരുന്നതാണതില്ലേ. കടുവ് കുറവാ. എന്നാണേലേ നമ്മള് പഞ്ചാബിലും ഹരിയാനയിലും രാജസ്ഥാനിലും കാണുന്ന പോലെ കടുവ് പാടങ്ങളില്ല ഇവിടെ. ലോറിക്ക് എത്ര പ്രാവശ്യം പോയി കാശ്മീരിന്? 5 പ്രാവശ്യം കാശ്മീര് പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ 53 ഡൽഹി കാശ്മീര. അവിടുന്ന് ആ വഴി പോയിടത്തെ ചിപ്പ് ചെയ്തെടുത്ത് സൈഡിലിട്ടേക്കാ. അല്ല, നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെ ആയി വരുന്നുണ്ട്. ആ അത് വീണ്ടും നമ്മള് ചൂടാക്കി ഉപയോഗിക്കാം. അവിടെ ഒന്നും വലിയ കുഴപ്പം കാണുന്നുമില്ല, കട്ടൊന്നും കാണുന്നുമില്ല. ഒഡീഷായി കണ്ടില്ലേ നമ്മൾ അങ്ങനെ റോഡിൽ അങ്ങനെ പോയി കിടക്കുന്ന? ഒരേപോലെ ഓവർലോഡുള്ള വണ്ടികൾ ഓടിയിട്ടേ അവിടെ തന്നെ ഇരുന്നു പോകും. നമ്മള് റൂർക്കല പോയപ്പോ അല്ലേ, അതന്നെ അവിടെ ഈ മറ്റേ ഇരുമ്പയിരും കൊണ്ട് വരുന്ന വണ്ടികളെ ടിപ്പറുകൾ ഓടിയിട്ടാണ് ആ വഴി അതുപോലെ പോയി കിടക്കുന്നത്. അജീഷേ, കല്യാണം ആലോചിക്കുമ്പോൾ ഇനിയേ ഞാനൊരഭിപ്രായം, എൻ്റെ അഭിപ്രായം പറയാം. വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ള, വണ്ടി ഓടിക്കുന്ന ആൾ വേണമെന്നൊന്നുമില്ല, പഠിക്കാൻ താല്പര്യമുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്ക് കൂടെ വണ്ടിയെ പോകാം. വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. അതെ, ഇനി അറിയാവുന്ന ഡ്രൈവിംഗ് അറിയാവുന്നവരാണെങ്കിലും കുഴപ്പമില്ല, ഇനി പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും കുഴപ്പമില്ല. ആലോചിച്ചാലോ അങ്ങനെയുള്ളവരെ? ആ അല്ല, കൂടെ കൊണ്ടുപോയി പഠിപ്പിക്കണം, പഠിപ്പിച്ച് ലൈസൻസ് ഒക്കെ എടുക്കണം. അജീഷേ, ഇപ്പൊ ഒരു കാര്യം മനസ്സിലായോ? അപ്പൊ എന്റെ ക്ഷമ എന്നാന്നൊന്ന് ആലോചിച്ചെനിക്ക്. പഠിക്കുന്നവർക്ക് കാശ്മീരിന് പോയ വണ്ടിയാണ്. അങ്ങോട്ട് പോയപ്പോ 6 ദിവസം, ഇങ്ങോട്ട് വന്നപ്പോ 6 ദിവസം വഴി കിടന്നത്. ഒരു മാസം കൊണ്ട് നമ്മള് തിരിച്ചു. അങ്ങനല്ലോ, വഴി ബ്ലോക്ക് ആയിട്ടാണ്. പക്ഷെ ഞങ്ങളത് ആഘോഷിച്ചു. അല്ല, ഞങ്ങളത് ആഘോഷിച്ചു, അപ്പൊ കുഴപ്പമില്ലോ അല്ലേ? പക്ഷെ ഞങ്ങക്ക് ഒരാഴ്ച വഴിയിലെ കിടന്നു പോകുന്നായിരുന്നു ഇഷ്ടം. അന്നേരം നമ്മ നല്ലപോലെ അവിടെ കാണാൻ പറ്റും. ഈ വണ്ടി ഇറങ്ങി ഇടയ്ക്ക്, അതായത് ജൂലൈ മാസത്തിലൊക്കെ ഇറങ്ങുന്നത്. ഇറങ്ങി കഴിഞ്ഞ ആഗസ്റ്റിന് 7 ദിവസം കോലാപൂര് കിടന്ന വണ്ടിയെ. ആ മറ്റേ അവിടെ വെള്ളപ്പൊക്കം പൊങ്ങിയിട്ട് 7 ദിവസം ഇറങ്ങിയ ഇടയ്ക്ക്. അതൊക്കെ ഈ ലോറിപ്പണിക്കകത്തുള്ള കാര്യങ്ങളാ. അപ്പൊ അതിലൊന്നും വണ്ടിയുടെ കുഴപ്പവും അല്ല, ആളിന്റെ കുഴപ്പവും അല്ല, അങ്ങനെ അത് ചില അതെ ചിലര് പറയും ആ വണ്ടിയും കൊണ്ട് പോയാ അങ്ങനെ, ഈ വണ്ടി ഒരിക്കലും അങ്ങനെ ഇല്ല. എല്ലാ വണ്ടിയും ഒരേപോലെ, ആ എല്ലാ വണ്ടിയും ഒരേപോലെ ഉള്ളു. നമ്മുടെ കൂടെ ഉള്ള ഡ്രൈവർമാർ തന്നെ ഉണ്ട്, ചില വണ്ടിയെ പോയാൽ അത് ലോഡാകുകയല്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നേ. ആ അങ്ങനെ ഒന്നും, അതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളാണ്. അതെ, അല്ല
അത് വെറും അന്ധവിശ്വാസങ്ങളാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല. ഏത് വണ്ടി എല്ലാ വണ്ടി ഒരേപോലെ ഉള്ളു. എനിക്കങ്ങനെ കേട്ടോ, എന്റെ അനുഭവത്തിലും. അല്ല ഇന്ന വണ്ടി ഇന്ന വണ്ടി ഇതൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ആ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. അപ്പം അങ്ങനെയൊക്കെ വരാൻ താല്പര്യമുള്ള ആരെങ്കിലും പെമ്പിള്ളേരുണ്ടെങ്കിൽ അജീഷ ആലോചിച്ച് നോക്ക്, കല്യാണം കഴിക്കുക, നമുക്ക് ഈ വണ്ടിയാൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് കൂടെ ഓടാം കേട്ടോ. ആ തമാശ പറഞ്ഞാൽ കാര്യമായിട്ട് പറഞ്ഞു കേട്ടോ. സ്ത്രീകൾക്ക് എന്നാന്ന് ചോദിച്ചാൽ ഇപ്പൊ ഭർത്താവോ അല്ലെങ്കിൽ അച്ഛനോ അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഇല്ലാതെ എങ്ങനെ ഇവര് ഇത്രയും ദിവസം ലോങ് പോകുന്നത്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞു അജീഷ പൊന്നു പോലെ കൊണ്ടു നടക്കുന്ന വണ്ടിയാ. അപ്പൊ ഒരു പൊന്നും കൂടെ കൂടെ ഇരിക്കട്ടെ അല്ലേ. അതെ, പൊന്നിനെ തപ്പിക്കൊണ്ടിരിക്കുക. ഇതുവരെ കിട്ടിയില്ല. നമ്മുടെ ഈ 66-ന്റെ വിളയിൽ നിന്നുള്ള വീഡിയോകൾ വളരെ കുറവല്ലേ. എപ്പോഴും നമ്മൾ അകത്തിരുന്നല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതെ 71 പറയാ വരുന്നുണ്ട്. 66-71 ഈ പ്രാവശ്യേ അജീഷിനെ ഒഡീഷയും വെസ്റ്റ് ബംഗാളും ആസാമും മേഘാലയ 4 സ്റ്റേറ്റുകൂടെ കവർ ചെയ്യാം. ആ 4 സ്റ്റേറ്റുകൂടെ കാണാം. ശരിയാ, പോകാത്ത 4 സംസ്ഥാനങ്ങൾ. വണ്ടി സ്വന്തമാക്കി വിട്ടു കൊടുത്തിട്ടുണ്ട്. ചുമ്മായിരുന്നല്ലോ. ചുമ്മായിരിക്കണ്ട, ഓടിച്ചോ ഓടിച്ചോ. ഇപ്പൊ ഉറങ്ങാൻ വേണ്ട. അല്ല കുക്കിനോടെ വൈകിട്ടത്തെ മെനു തന്നെയാന്ന്. കഞ്ഞിയും പയറും ചെമ്മന്തി. കഞ്ഞിയും പയറും ചെമ്മന്തി. പപ്പടം വേണോ? പപ്പടം അത് അറിയില്ല അല്ലേ. ഒരാളെ കടത്തി വിട്ടു. അവര് പെട്ടെന്ന് അടുത്ത ആളും കടന്നുപോയി. നമ്മളെ വിടുന്നില്ല. അല്ലെങ്കിൽ പൈസ തിരിച്ച് 750 രൂപ കൊടുക്കണം. അല്ല ഓവർ ഉണ്ടെങ്കിൽ ഇവൻ കട്ട് ചെയ്യുമോ? അടുത്ത 750 കൂടെ ഓവർലോഡ് ഉണ്ടെന്നല്ലേ. ഓവർ ഇല്ലെങ്കിൽ നമുക്ക് 750 ഇങ്ങോട്ട് വരുമോ ചോദിച്ചു. അതെ, ആ കാട്ടച്ചിട്ടി കൊടു. അല്ല ഓവർ ഇല്ലെങ്കിൽ കാശ് തരുമോ ചോദിക്കും. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് വണ്ടി എടുത്താൽ മതിയല്ലോ. 750 കൊടുക്കണം. ഓവർലോഡ് ഇല്ലെങ്കിൽ പൈസ തിരിച്ചു തരുമല്ലോ. ഇതി പറഞ്ഞാലും വെയിറ്റ് ഒന്നും കറക്റ്റ് അല്ലെന്ന് പറയാ. പൈസ ഇല്ലേ? ആ ഗൂഗിൾ പേ ഉള്ളെന്ന് പറ, ഇങ്ങോട്ട് വരാൻ പറ. നീ ആ പോലെ ഗോ ഓവർലോഡ് പൈസ ഒക്കെ പതിനയ്യേ. അവ ഓവർലോഡ് അയിത്തോ ആൾക്കാർക്കറിയ. അവ ഗാഡി കാട്ടക്കറോ ടീക്ക. ഓ ഗാഡി കാട്ടക്കറോ ഓവർലോഡ് അകർ നയിത്തോ നീ അവ കാട്ടാക്കാൻ അവിക്ക് നീ ഓയി മേ പോലും ഓട്ടിക്ക. ഓവർലോഡ് നയിത്തോ ഓവർലോഡ് നയിത്തോ കേക്കറക. ആ തുമാര ഗൽത്തി ആണ്, തുമാര കാട്ടാക്കേ ഗൽത്തി ആണ്, അപ്പന ഗൽത്തി നയ്യേ. ആ ഇതാണ് മിക്ക ടോളുകളിലെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയത്. മിക്കടത്തെയും ടോളിൽ ഇതേപോലെ വെറുതെ വണ്ടിക്കാരെ ഗുണ്ടായുസവും വണ്ടിക്കാരോട് പൈസ മേടിക്കുകയും ഓവർലോഡാന്നും പറഞ്ഞിട്ട് പൈസ മേടിക്കും. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ ഇത് രാത്രിയിലൊക്കെയാണ് ഭയങ്കര ഗുണ്ടായുസവും മിക്ക ടോളുകളിലും. പുള്ളി നമ്മുടെ വീഡിയോ എടുക്കുക, അതെന്താ? അപ്പം എന്നിട്ട് ഇപ്പോൾ 24 ടണ്ണിലൂടെ നമുക്കുള്ളൂ. അപ്പം എന്നിട്ട് ഇവർ പറയുന്നത് 750 രൂപയ്ക്ക് നമ്മളിവിടെ ഒരു 750 കൂടെ കൊടുക്കണം. എന്നിട്ട് നമ്മളവിടെ പോയി അപ്പുറം ഇത് അവിടെ വെയ്ബ്രിഡ്ജ് ഉണ്ട്, അവിടെ പോയി തൂക്കിയിട്ട് ഓവർലോഡ് ഇല്ലെങ്കിൽ ആ പൈസ തിരിച്ചു തരുമെന്നാണ് പറയുന്നത്. അപ്പം ഈ ഓവർലോഡ് ഇവരുടെ ഈ തൂക്കം ഇവരിവിടെ ഈ പറയുന്ന സംഭവം തെറ്റാണ്, അതിന് വണ്ടിക്കാർ ഇവർക്ക് ഒരു ഇതുമില്ല. അങ്ങനെ എന്തൊരു അവസ്ഥയാണ്! നീ ഇത്രയും ട്രോള് കൊടുത്ത് നമ്മൾ ഈ രാജ്യത്ത് യാത്ര ചെയ്യുമ്പം ഉള്ള ഒരു അവസ്ഥയാണ് വണ്ടിക്കാരായിട്ട് ഇതുപോലെ ഹരാസ് ചെയ്യുന്നത്, ഭയങ്കര മോശം. അല്ല ഇതേ ഇവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെയ്ബ്രിഡ്ജ് അല്ലെന്ന്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെയ്ബ്രിഡ്ജ് അല്ല, അത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആണ്. അപ്പം അത് അതിനൊരു നമ്മൾ രണ്ട് വണ്ടി രണ്ട് സൈഡിൽ കൂടെ പോയി, അതും 24 ടണ്ണ് തന്നെ, അതിനൊരു കുഴപ്പമില്ല. ഇത് ഇവരുടെ വെയ്ബ്രിഡ്ജ് തെറ്റാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഇത് നമ്മളെ NH 16 ലക്ഷ്മിപുരം ടോൾ പ്ലാസയാണ്, ചെന്നൈ കൊൽക്കത്ത ഹൈവേയിൽ. അപ്പം അവിടുന്ന് വണ്ടി പുറകോട്ടെടുത്ത് അടുത്ത ലൈനിൽ കൂടെ വരാൻ പറഞ്ഞവർ, പൈസ നമ്മൾ കൊടുക്കാത്തതുകൊണ്ട്. ചുമ്മാ വണ്ടിക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഓരോ പ്രശ്നം ഇതുണ്ടോ? ഇപ്പോൾ ഇവിടെ പോ തുറന്ന് വന്നു ഉണ്ടോ? ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഈ പ്രശ്നം ഒന്നുമില്ല. ചുമ്മാ വയ്യ അപ്പം കൈസ പോവുക. ഇതൊക്കെ ഇപ്പോഴത്തെ ഇപ്പോൾ ഓവർലോഡ് ഇല്ല. അതെ, എങ്ങനെയുണ്ട് വണ്ടിക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി? ഇത് രാത്രിയിലാണല്ലോ
ഡ്രൈവർമാർ ഒറ്റയ്ക്ക് വരുന്ന എന്നാ ബുദ്ധിമുട്ട് കഷ്ടപ്പെടാന്ന് അറിയോ വണ്ടിക്കാരായിട്ട് ബുദ്ധിമുട്ടായിരിക്കുന്നത്. അതുമല്ല അന്ന് എന്നിട്ടുണ്ടല്ലോ ഗുണ്ടായസം വേറെ, ഡ്രൈവർമാരോട് പൈസ പിടിച്ച് പൈസ മേടിക്കുക, ഭയങ്കര ഗുണ്ടായസമാണ് ഈ ടോളിൽ നിൽക്കുന്ന ആൾക്കാര്. ആ ശിവാപൂർ ടോള് പൂനെ, അവിടെ ഏറ്റവും പ്രശ്നം പൂനെക്ക് പറയാം, ശിവാപൂര് ഭയങ്കര ശല്യ. നമ്മളെന്നാ ബംഗാളിന് പോയപ്പോൾ അവിടെ ഇവന്മാർ അന്ന് ഉറക്കുന്നുണ്ടോ ഓവർലോഡാന്ന് പറഞ്ഞ്, ചുമ്മാ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ അറിയോ, ഓവർലോഡാണെന്നും പറഞ്ഞ് നമ്മളെ ഒന്ന് വരട്ടിയിട്ട് ഇവര് പൈസ മേടിക്കുകയും ചെയ്യുന്നേ ഇവിടെ നിൽക്കുന്നവന്മാര്, അങ്ങനെ പണിയുണ്ട്. അതുപോലെ തന്നെ ടോളിലൊക്കെ ഗുണ്ടകളാന്നേ. ഇപ്പൊ നമ്മൾ അവിടെ അത്രയും സംസാരിക്കാന്ന് പറയുമ്പോ അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ വരുന്നുണ്ടോ? ആ അമ്മാരെ ദേഷ്യം കണ്ടോ, അവിടുന്ന് ഇവിടുന്ന് എല്ലാം വരുന്നുണ്ടോ? ഏതാ നമ്മള് ആരും ഇല്ല ചോദിക്കാനും പറയാനും. അത് ആദ്യം നോക്കും കൂടുതൽ ഈ സൗത്തിലോട്ടുള്ള വള്ളി വണ്ടിക്കാരോടാ കൂടുതലും, ഇവിടെ അല്ല നോർത്തിലേക്കൊക്കെ ചെല്ലുമ്പോഴേ ഏറ്റവും ശല്യം സൗത്തിലേക്കുള്ള വണ്ടിക്കാരോടാ. ഈ സർദാർജിമാരുടെ വണ്ടിയോട് ഒരു വിഷയവും അടുക്കുകയല്ല, അടുക്കുകയല്ല, അതുപോലെ പേടിയാ അവരെ. എന്നാലും ഞാൻ കണ്ടത് എം ബി ആർ ടി ഒരു വണ്ടിക്കാരൻ തലക്കെ കയറ്റി നിർത്തിയാല് അത് ഭയങ്കര ക്യൂ ആണല്ലോ അവിടെ, അതിന് തലക്കെ കയറ്റി നിർത്തിയാല് ഒരു സർദാർജി വാള് പോയിട്ട് ചാടി ഇറങ്ങിയോ അമ്മരാ നേരം തന്നെ മറ്റേ വണ്ടിക്കാരൻ തന്നെ കാല കയ്യ കെട്ടി മറിയുവാ. ഇപ്പൊ ആ ലൈനിൽ അവരുടെ വേബ്രജ് തെറ്റാണെങ്കിൽ അവരെന്നാ അടുത്ത ലൈനിൽ കൂടെ വരാൻ പറഞ്ഞാ പോരെ. അതിന് നമ്മൾ ഈ പിന്നെയും 750 രൂപ കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് അമ്മരേ കൊടുത്തിട്ട് പിന്നെ ഇവിടെ തൂക്കിച്ച് നിന്നെ തിരിച്ച് പൈസ മേടിക്കാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല ഈ തൂക്കാൻ പറയുന്ന വേബ്രജ് നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല അത് കറക്റ്റ് ആണോ എന്ന്. മിക്കയിടത്തെയും ആർ ടി ഒയിലെ ചെക്ക് പോസ്റ്റുകളും ഇങ്ങനെ ഈ ടോളിൽ വരുന്ന അല്ല ആർ ടി ഒയിലെ വേബ്രിഡ്ജുകളും ഈ ടോളിലുള്ള ഒന്നും കറക്റ്റ് അല്ല. നമ്മൾ വെളിയിലൊരു വേബ്രിഡ്ജ് തൂക്കുന്നതും അവിടുത്തെ വെയിറ്റുമായിട്ട് ചിലപ്പോൾ നല്ല വ്യത്യാസം 10, 500, 600 കിലോ ഒക്കെ ചിലപ്പോൾ വ്യത്യാസമുണ്ട്. നമുക്ക് പല അനുഭവങ്ങളിൽ തന്നെ ഉണ്ട്. ആ ഇവര് നമ്മളെ കാണാഞ്ഞിട്ട് ഇവിടെ നിർത്തിയേക്കായിരുന്നു, അതിന്റെ മുന്നേ നിർത്ത്. അപ്പൊ ഞങ്ങള് പറഞ്ഞ എല്ലാ ഓർമ്മയുണ്ടല്ലോ. ഒരാളെ നോക്കിക്കോ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒരാളെ നോക്കുക കേട്ടോ, ആലോചിക്കോ, വീട്ടിലും പറ. നമ്മള് അജീഷിന്റെ വണ്ടി ഒന്ന് ഇറങ്ങി, നമ്മുടെ 66 കയറി. സുജിത്ത് അങ്ങോട്ട് ഇറങ്ങി പോയല്ലേ. ടോളിലേ ഞങ്ങളുടെ ഓവർലോഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ അതായത് ഇപ്പോഴത്തെ ടോളില്ലേ അതിന് തൊട്ട് മുന്നിലത്തെ ടോള് കഴിഞ്ഞപ്പം ഞങ്ങൾ കുറച്ച് ലോഡിന്റെ മുകളിലോട്ട് കയറ്റി. നിങ്ങൾ പറഞ്ഞില്ലോ. ആ അതുകൊണ്ട് അറിയത്തുള്ളൂ, അതുകൊണ്ട് ഡബിൾ ചാർജ് കൊടുക്കണമെന്ന് ഓവർലോഡ് ഉള്ളതുകൊണ്ട്. ഇതെന്നാ ലോഡാന്ന് നോക്കി, ട്രെയിലറല്ലേ, ചെറിയ ലോഡാണ്. അതിന്റെ വീതി ഉണ്ടോ? വീതിയാ ഭയങ്കര. കൊള്ളയല്ലേ ആ മോഹം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഒരുമാതിരി പാട്ടമാങ്ങ പോലെ ഇരിക്കുന്നു. 250 രൂപയുടെ മാങ്ങയ എന്നിട്ട് അങ്ങനെ പഠിപ്പിക്കുന്ന കാർബോർഡ് വെച്ച് ജോബി. ഞങ്ങള് അജീഷിനോട് പറഞ്ഞിട്ടുണ്ടേ, അജീഷിന് കല്യാണം ഒന്നും ആയില്ലല്ലോ. ഏതെങ്കിലും ഡ്രൈവിംഗ് പഠിക്കാൻ താല്പര്യമുള്ളതോ ഡ്രൈവിംഗ് അറിയാവുന്നതോ ആയ ഒരു പെണ്ണെ നോക്കിക്കോ. എന്നിട്ട് രണ്ടുപേരും കൂടെ വണ്ടിയെ പൊക്കോളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജോബി നോക്കി കേട്ടോ, നല്ല കാര്യം. എന്ത് രണ്ടുപേരോട് ഒന്നിച്ചു നോക്കോ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കല്യാണം ആലോചിക്കുമ്പോഴേ അങ്ങനെ നോക്കിയോ. എന്നിട്ട് ഒരു വണ്ടിയിൽ ഒരുമിച്ച് പോകാലോ. ഇങ്ങനെയുള്ള ഒരാളെ കിട്ടണ്ടേ അല്ലേ, അന്വേഷിപ്പിൻ കണ്ടെത്തു. അല്ല അറിയാവുന്നവര് വേണമെന്നില്ലെന്നേ, അറിയത്തില്ലാത്ത ആളെയും താല്പര്യം യാത്ര പോകാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിലോ ആണെങ്കിലോ എന്നാലും ചിലപ്പോ പെട്ടെന്ന് പഠിക്കും. യാത്ര പോകാൻ ആർക്കും ഇഷ്ടം. വണ്ടിയിൽ എത്ര വഴക്കുള്ള ഉണ്ടെന്ന് നോക്കിയണ്ടോ. അങ്ങോട്ടേ
ഒരു മൂടല്ല, അങ്ങോട്ട് മഴയാണ്, മഴ പെയ്യുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. ലക്ഷണം കണ്ടിട്ട് അങ്ങനെ തോന്നല്ലേ, മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ. അതുപോലുണ്ട് ഇവിടെ 590 രൂപ. ടയർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, എവിടെ നിർത്തിയാലും ടയർ നോക്കണം. എല്ലാവരുടെയും ജോലി കഴിഞ്ഞു എന്നാ പോവായിരുന്നു. മഴ പെയ്യുന്നു തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ബംഗാളിലൊക്കെ മഴയാന്ന് തോന്നുന്നു. അതിന്റെ ഒരു ലക്ഷണം അതാ, കുറേ സ്ഥലമൊക്കെ നല്ല മഴക്കാറുണ്ട്. താഴെ പയറ് പറിക്കുക, പയറ് കുറ്റിപ്പയർ. ഇനിയിപ്പോ നമ്മള് ഇപ്പൊ ആന്ധ്രാപ്രദേശിനി അധികം ഇല്ലല്ലോ ഓടാന. ഇല്ല, ഉടനെ തന്നെ നമ്മള് ഒറീസയിലേക്ക് കയറും, താമസിയാതെ തന്നെ. ഒറീസ നമ്മളന്നേരം ഇന്ന് രാത്രിയിലും നാളെ രാവിലെയും കൂടെ ആവുമ്പോ തീരുമല്ലോ. ഒറീസ അവിടെ തീരും. ബാലരാമപുരം, ബാലരാംപുരം. നമ്മുടെ അവിടെ ബാലരാമപുരം എന്ന് പറയും, ഇവിടെ ബാലരാംപുരം. അത്രേ ഉള്ളൂ, ഒരു അക്ഷരത്തിന്റെ വ്യത്യാസമല്ലേ. അതുകൊണ്ടാ മാവേലിയുടെ കൊടയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ഇന്ന് വലിയ വെയിലില്ലല്ലോ. അതെ, മഴത്തുള്ളികളൊക്കെ പൊഴിയാൻ തുടങ്ങിയുണ്ടോ. അതെ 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 അതെ. ഇതുണ്ടോ ആടുകൾ എന്തായാലും നിൽക്കുന്നത്. അയ്യോ, ആടിന്റെ വണ്ടി ഇടിച്ചാ ഇതണ്ടേ. ഇതുണ്ടോ, അയ്യോ ഈ കാർ ഇടിച്ചാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴേ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് ഉണ്ടല്ലോ, ഇതുണ്ടോ ഇവിടെ ഒറീസ കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡ് കുറച്ചട ഇതേ പുരി 192 കിലോമീറ്റർ. എന്റെ നേരെ വന്നിട്ട് എന്നെ ലൈറ്റ് ഇട്ട് കാണിക്കുന്നു. ലൈറ്റ് ഇട്ടാ വീതി കൂടുക വഴിയുടെ അല്ലേ. അപ്പോഴേ നമ്മളിത് ആന്ധ്ര ഓടി തീർന്നു എന്ന് പറയാം. കുറച്ചുകൂടെ ഉണ്ട്, അമ്മേനി സാഹിബ് പേട്ട, ഗവൺമെന്റ് ഓഫ് ആന്ധ്രാപ്രദേശ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ബോർഡർ ചെക്ക് പോസ്റ്റ്. അത് ഫോറസ്റ്റ് ഇതാറ്റ്. അപ്പോഴേ അവിടെ ഓഫീസ് അപ്പറയാ. അപ്പൊ ഇവിടെ ഇട്ടിട്ട് ഓഫീസിൽ പോയി പറഞ്ഞിട്ട് പറഞ്ഞല്ലേ പറഞ്ഞേ. അപ്പൊ അത് അങ്ങോട്ട് കയറ്റിയിട് എന്നിട്ട് മുന്നോട്ട് ഇട്ടാ മതി, എന്നിട്ട് പോയി പറഞ്ഞിട്ട് വന്നാ മതി. പോയിട്ട് എന്നാ പറഞ്ഞു, ഒടിക്ക് ഒടിച്ചെടുക്കുക. അതെ, അവിടെ ടയർ ഇടും. പോയിട്ടോ? പോയിട്ട് ഞാൻ അവിടെ ചെന്ന് പറഞ്ഞപ്പം പറഞ്ഞു സാബിനെ കാണണോന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ശകല നേരം നിന്ന് 5 മിനിറ്റ്. അന്നേരത്തേനും പിന്നെ സാബ് വന്നു. സാബിനെയും തമിഴൊക്കെ അറിയാം നല്ലപോലെ, തമിഴ്നാട്ടിലെങ്ങാണ്ട് കുറച്ചുനാൾ ജോലി ചെയ്താന്ന് പറഞ്ഞു. പിന്നെ സംസാരിച്ചു. പിന്നെ ഞങ്ങളോട് വണ്ടി എടുത്തവരെ വന്നായിരുന്നു, ബാക്കി കിടന്ന് വണ്ടി എടുത്തവരെ വന്നായിരുന്നു. വന്നു പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞു, പറഞ്ഞു അവിടുന്ന് RC ഒക്കെ മേടിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. സാറ് ശബരിമലക്കൊക്കെ എല്ലാ വർഷവും വരുന്നാന്ന് പറഞ്ഞു. കോട്ടയം പറഞ്ഞപ്പോഴേ അറിയാന്ന് പറഞ്ഞു. ഏറ്റുമാറ്റൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. കേരളത്തിൽ എവിടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കോട്ടയം പറഞ്ഞു. അന്നേരം ഞാൻ കോട്ടയത്തൊക്കെ വന്നിട്ടുണ്ട്, ശബരിമലക്കൊക്കെ പോകുന്ന പറഞ്ഞു എല്ലാ വർഷവും. അപ്പോഴേ ഒറീസയിലേക്ക് നമ്മൾ കയറുകയാണ്. ഒറീസയിലേക്ക് കയറാൻ വരുമ്പോഴേ ഹനുമാൻ സ്വാമിയെ കാണാം. അതെ, വെൽക്കം ടു ഒഡീഷ. ഭുവനേശ്വർ 182 കിലോമീറ്റർ. ഒറീസയിൽ ഇവിടെ എല്ലാം വഴി നല്ലതാ. ആ കുറെ അങ്ങ് ചെന്ന് കഴിയുമ്പോഴാണ് പിന്നെ കുറേ ദൂരം വഴി ഭയങ്കര മോശം. പിട്ടാത്തലി, പിന്നെ ആ ഇവിടെ ഇതുണ്ട് പമ്പിലെല്ലാം ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. എന്നാന്നറിയോ, ആന്ധ്രാക്കാട്ടിൽ ഡീസൽ വില കുറവാണ് ഇവിടെ, 4 രൂപയുടെയോ 5 രൂപയുടെ വ്യത്യാസമുണ്ട്. ഒറീസ എന്നുള്ളതേ പഴയ പേരല്ലേ. പഴയ പേര്, ഇപ്പോൾ ഒഡീഷ. പഴയ രജിസ്ട്രേഷൻ OR ആയിരുന്നു, ഇപ്പോൾ ഒഡീഷ എന്നാക്കി, ഇപ്പോൾ OD എന്നാക്കി. ആ അപ്പോൾ ചായ വെക്കാം. ദേ അവിടെ എങ്ങനെ അവർ ഒതുക്കുന്നുണ്ട്. ചായ വെക്കാൻ പറഞ്ഞിട്ട് ആരും ചായ വെച്ചില്ല. ഞാൻ കുടിച്ചില്ല. ആ നല്ലാർക്ക്. പേരെന്നാ? പേര് വിജയലക്ഷ്മി. ആ ഓക്കെ ഓക്കെ. പുള്ളിയുടെ വൈഫിനെ വീഡിയോ കാണിച്ച, വൈഫ് വീഡിയോ ഒക്കെ കാണുന്നതാണ് പറഞ്ഞേ, പ്രെഗ്നന്റ് ആണെന്നൊക്കെയാ പറഞ്ഞത്. ചായ കുടിക്കാന്നും പറഞ്ഞ് നിർത്തി, ചായയും കുടിച്ചില്ല, ചായയും വെച്ചില്ല. അവരെല്ലാം ചായ കുടിച്ചു, നമ്മളേ ഉള്ളു. കടിഞ്ഞായ വെച്ചാ മതി. അല്ല കടിഞ്ഞായ മതിയായിരുന്നു. റീസേലേ റോഡ് സൈഡിൽ അങ്ങനെ ഉണ്ട്, വണ്ടി പാർക്ക് ചെയ്യാം
ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ പാർക്ക് ചെയ്യാവുള്ളൂ. സൈഡിലെല്ലാം കൊണ്ട് നിർത്തരുത്, പോലീസ് ഭയങ്കര ശല്യം. ഫൈൻ അടിക്കും? പോലീസ് ഫൈൻ അടിക്കും. ശല്യം എന്നല്ല, പോലീസ് ഫൈൻ അടിക്കും 2000 രൂപ. ഇത് ഇവിടെ ചെറിയ പച്ചക്കറികളോ വേണമെങ്കിൽ മേടിക്ക. ഇവിടെ നിർത്താൻ പറ്റത്തില്ലോ. ആ ഇവിടെ നിർത്താൻ പറ്റില്ല, ഇല്ല ഇനി നിർത്തത്തില്ല. ചത്രാപ്പൂർ 28, പെരമ്പൂർ 7 കിലോമീറ്റർ. ഇതൊക്കെ എനിക്ക് തോന്നാ ഇത് മറ്റേ വത്തലമുളകായിരിക്കും കേട്ടോ, അറ്റൽ മുളക്. ഒരേ ലോഡല്ല. ആ അതെ, ഒറീസയിലേക്ക് കയറിയപ്പോ ഇനി ഇതുപോലെ കുളങ്ങൾ ഒരുപാടുണ്ട് ഒഡീഷയില്. അതെ, ബരമ്പൂർ ഈ ലെഫ്റ്റിലേക്ക് കയറി പോകണം, ബരമ്പൂർ ടൗണിലേക്ക്. പ്ലൈവുഡ് ഇറക്കാൻ ഇതിലേ നമ്മൾ പോയ ഇന്നാള്. എന്ത് ലോറികളാണ് ഇടക്കുന്നത് നോക്കി, ലോഡ് കയറ്റിയ വണ്ടിയും കാലി വണ്ടിയൊക്കെ ഉണ്ട്. ചെടിയൊക്കെ വെച്ചിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്, അതിന് ചൂടല്ല. ഞാൻ ഓർത്ത് നല്ലൊരു തകർത്ത മഴ പെയ്യുമായിരിക്കും, മഴക്കാറ് കണ്ടപ്പോ. രാവിലെ ഒറീസ ഓടി തീരാനുള്ളൂ. രാവിലെ ബംഗാൾ ബോർഡറിൽ ചെല്ലാം വേണമെങ്കിൽ, നമ്മള് വഴി നിൽക്കാതെ പോയാല്. ഛത്രപുര ആ ലെഫ്റ്റിലേക്ക് പോന്നേ, നമ്മൾ ബൈപ്പാസ് വഴി പോകും. അടുത്ത എന്നിട്ട് ഗഞ്ചം, അടുത്ത സ്ഥലം ഛത്രപുർ നോട്ടിഫൈഡ് ഏരിയ കൗൺസിൽ. ഏരിയ വെൽക്കം അല്ല, ഏരിയ കൗൺസിൽ. അതെന്താ മറ്റേ ചായ പറഞ്ഞ പോലെ ഇറു കമത്തി വെച്ചേക്കുന്ന. പുരി 126 കിലോമീറ്റർ, ഭുവനേശ്വർ 151. കഴിഞ്ഞ പ്രാവശ്യം ഒഡീഷ കാണാൻ എന്തൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു അല്ലേ, ഒഡീഷയും വെസ്റ്റ് ബംഗാളും കാണാനായിട്ടേ. ഒരു ട്രിപ്പ് വന്നോണ്ട് വലിയ ഇൻട്രസ്റ്റ് കിടക്കുക. ട്രെയിനിന്റെ ചക്രം പോകുന്നു കേട്ടോ. ഇതുണ്ടോ? ഇത് എത്ര എണ്ണം ഉണ്ട്? വെസ്റ്റ് ബംഗാൾ അങ്ങ് കഴിയണം. മേഘാലയ അല്ല, അരിച്ചോര കാണാൻ വേണ്ടിട്ടാ ഇരിക്കുന്നേ. അതിന് വേണ്ടിട്ടാ നമ്മുടെ കൂടെ കെട്ടും കിടക്കയൊക്കെ എടുത്ത് പോന്നെ. എന്തു പറ്റി രണ്ടുപേരും സ്ലോ ചെയ്തേ? അവര് നോക്കി നോക്കി പോവാ. നമ്മള് പുറകെ ഉണ്ടോന്ന് നോക്കി നോക്കി പോവാ. ഏതാ കഞ്ഞി വെക്കാനുള്ള സ്ഥലവേ. ഞാനവിടെ നമ്മള് പുറകെ ഉണ്ടോന്ന് നോക്കി നോക്കി പോവാ. 8 മണിക്ക് പറഞ്ഞായിരുന്നു, 8 മണിയാകുമ്പോ നിർത്താൻ. 8 മണിയാകുമ്പോ നിർത്താന്ന് അജീഷ് പറഞ്ഞു. ആ ഇത് ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ ഈ നദിയില്. ഒറീസ വന്നപ്പോഴാണ് നദിയിൽ ഒന്തിരി വെള്ളം കാണുന്നല്ലേ. അതെ അതെ അതെ. ഏതാ നദി എന്നറിയാവോ? ഋഷികുല്യ നദി. ഋഷികുല്യ, ഋഷികുല്യ റിവർ. അപ്പം എന്നാ പിന്നെ കഞ്ഞി കുടിച്ചിട്ട് പോവാ. കഞ്ഞി കുടിച്ചിട്ട് എടുക്കാ അല്ലേ. കഞ്ഞിക്ക് എന്നാണോ കറിയൊക്കെ നോക്കട്ടെ. നമസ്തേ. യൂട്യൂബ് ചാനൽ ദീദി ജാ രേ ക്യാ തീനോ തീനോ ഗാഡി മിൽ ഗയേ. एक कर्नाटक का गाड़ी देखा है और एक केरला का गाड़ी देखा है. കുറേ നേരം അല്ലേ അരി ചോറായോ? ചീട്ട് കളിച്ചോണ്ടിരിക്കാ നോക്കി. കറി വെക്കാനുള്ളതിന് ഉടനെ ചീട്ട് കളിച്ചോണ്ടിരിക്കണോ? ഇതിനകത്തൊന്നും ഇല്ല എന്തെങ്കിലും കറി വെക്കാനൊന്നും. കറി വെക്കാനുണ്ട്, അതെല്ലാരും പിടിക്കുവല്ലേ. അതിനാ ഞങ്ങൾക്ക് പച്ചക്കറി മതി. അല്ല ഞങ്ങൾക്ക് പച്ചക്കറി മതി. വേഗം കഞ്ഞിക്ക് പയറുതോരനോ പിന്നെ ചമ്മന്തി. അങ്ങനെ ചീട്ട് കളിച്ചോണ്ടിരിക്ക. അതെ അതെ. എന്നാ പിന്നെ രണ്ട് വാഴവേ തെങ്ങി എടുത്താ മതി അല്ലേ. അവൾക്ക് കപ്പളങ്ങായും കപ്പളങ്ങാ തോരൻ വെച്ചോ? അത് ആ കാന്താരിയാണോ ഇന്ന് ഞങ്ങക്ക് തന്നത്? എന്നാ കറിയൊക്കെ തന്നെ ചമ്മന്തി അരക്കാം. പച്ചമുളക് ഇട്ട ചമ്മന്തി വേണോ വറ്റൽമുളക് ഇട്ട ചമ്മന്തി വേണോ? എനിക്ക് എന്നാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം വറ്റൽമുളക ഇച്ചിരി നല്ലത്.
കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഒന്ന് വാർത്തെടുക്കാൻ ചമ്മന്തിക്കൾ. അപ്പം ക്യാമറാമാന് പുളിയില്ലാത്ത ചമ്മന്തി, ബാക്കി എല്ലാവർക്കും പുളിയുള്ള ചമ്മന്തി. ആരെ ബാക്കി എല്ലാവർക്കും പുളി വേണമെന്ന് പറഞ്ഞോ? വറ്റൽമുളക് കുറച്ചു നേരം ഇഴിക്കട്ടെ, അന്നേരത്തിന് നല്ല മുരുമുര നയിക്കോളൂ. ആ പപ്പടം മുഴുവൻ കുത്തി കഴിച്ചു. അതിന് കോമളക്കോ പോരാ. ഇതിപ്പം നമ്മുടെ മെയിൻ ഡ്രൈവർക്ക്, മെയിൻ ഡ്രൈവർ തന്നെ കുക്ക് ചെയ്താലേ അങ്ങ് തൃപ്തിയാവുള്ളൂ, അതാ അതിൻ്റെ കാര്യം. ഇല്ലില്ല, അങ്ങനെയില്ല. അങ്ങനെയാന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ നാളെ തൊട്ട് മുഴുവൻ എൻ്റെ തലയിലിരിക്കും. ഹൈദരാബാദ് ഉള്ളയാളാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടി അതേ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ വണ്ടി കണ്ടുകൊണ്ട് വന്ന, അപ്പോൾ വീഡിയോ എല്ലാം കാണുന്നതാണ്. ഒരു ഫോട്ടോ എടുക്കാനായിട്ട് വന്ന മാൽക്കായ മാൽ സ്ക്രാപ്പ് സ്ക്രാപ്പ് ടയർ സ്ക്രാപ്പ് സ്ക്രാപ്പ് മനസ്സിലായോ? വറ്റൽമുളകും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി തേങ്ങായും കൂടി ഇടാം. ഇപ്പൊ തേങ്ങായ കൂടുതലുണ്ടെന്നോ? ആ എല്ലാരും കഴിക്കുമ്പോ തീർന്നോളൂ അല്ലേ? ആളിഷ്ടം പോലെ കുക്കർ നിറച്ചുണ്ടല്ലോ. നാളത്തേനോടുള്ളല്ലേ? കഞ്ഞിയും ചമ്മന്തി പപ്പടവും നാരങ്ങാച്ചാറും. രണ്ട് സൈസ് ചമ്മന്തി, പുളി വെച്ചതും പുളി വെക്കാത്തതും. ക്യാമറമാനുള്ള സീറ്റ് ഇവിടെ കിടക്കുക. ഈ പ്രാവശ്യം നമ്മള് കടയിൽ നിന്ന് കഴിപ്പ് കുറവാട്ടോ. കുക്കുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് വെച്ച് കഴിച്ചേക്കാം. ഇഷ്ടം പോലെ കുക്ക. കുക്ക് ചട്ടിക്കകത്ത് കഴിക്കുള്ളോ? അതല്ലേ, അതല്ലേ അവിടെ പോയി മറിഞ്ഞിരിക്കുന്നത്. അടുക്കളക്കകത്ത് തന്നെ ഇരുന്ന് കഴിക്കുക. ഈ വണ്ടിയുടെ അടുക്കള ഇവിടെ അല്ലേ? അതെ, കുക്കറും. അല്ലേ, ഉച്ചക്ക് നമ്മൾ ചോറ് ഇടുന്നുണ്ട് ആന്ധ്രായിൽ നിന്നായിരുന്നു അല്ലേ? അല്ലേ, ആന്ധ്രായിലല്ലേ വെച്ചല്ലേ നമ്മൾ ചോറുണ്ട്? ആ ഒഡീഷയെ കയറിയിട്ട് വൈകിട്ടത്തെ കഞ്ഞി കുടിക്കുന്നത്. അതെ, ചർച്ച ഒക്കെ കഴിഞ്ഞെങ്കിൽ പോവാം. അല്ല വേണേ ഉറങ്ങിക്കോ, ഞാൻ ഓടിച്ചോളാം കുറച്ച്. ഉറങ്ങാനല്ലേ ഇപ്പൊ കിടന്ന? വേണ്ട വേണ്ട, ഡ്യൂട്ടിക്ക് കയറിക്കോ. ഞാൻ അപ്പുറത്തോട്ട് വേണമല്ലോ അല്ലേ? എന്നാണേലും അടിപൊളി കഞ്ഞിയും ചമ്മന്തിയും ഒക്കെ ആയിരുന്നു അല്ലേ? അതെ, വലിയ കുഴപ്പമില്ല, നല്ലപോലെ അല്ലേ? ഇതേ ഇതേ ഡ്രൈവർ, ഇതേ ഇവിടെ എലിഫന്റ് ക്രോസിംഗ് ഉണ്ട് കേട്ടോ, നോക്കണം. ഇത് വനമായത് ആ ചിൽക്ക ലേക്കിന്റെ സൈഡിൽ കൂടെ നമ്മൾ പോകുന്നേ. അതുമല്ല, ഇതുവരെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ട് നിരപ്പ് വഴി തന്നെയായിരുന്നു. ഇവിടെ ആണ് ഒരു ഘാട്ടുള്ളത്. ഈ ഘാട്ട് കയറി താഴെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇങ്ങോട്ട് വരുന്ന വണ്ടി താഴെ കൂടെ വരുന്നുണ്ടോ? ഈ ഇവിടെ പണ്ടേ ഈ ഘാട്ടിൽ വണ്ടി ഇങ്ങനെ പോകുമ്പം ഇന്നാൾ നമ്മുടെ വണ്ടിയുടെ പുറത്ത് കള്ളന്മാർ കയറിയല്ലോ, മറ്റേ റബ്ബർ ഷീറ്റ് എടുക്കുക എന്ന് പറഞ്ഞ പോലെ ആൾക്കാർ കയറി, വണ്ടിയൊക്കെ കയറി, കള്ളന്മാർ കയറി, മോഷണമൊക്കെ ഒത്തിരി നടക്കുന്ന സ്ഥലമായിരുന്നു. ഷാർപ്പ് കർവുണ്ട് കേട്ടോ. ആ ഇതാ ഷാർപ്പ് കർവാന്ന് പറഞ്ഞു വെച്ചു. ഇതെല്ലാം ഈ അടുത്ത കാലത്ത് കൊണ്ട് വെച്ചേക്കുന്നത്. ഇത് കള്ളിക്കോട്ട് ഫോറസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞേ വലിയ ഫോറസ്റ്റ്. അത് ഇപ്പൊ ഈ ഘാട്ട് അറിയപ്പെടുന്നത് അങ്ങനെയായിരിക്കും, കള്ളിക്കോട്ടെ ഘാട്സ്. അല്ലല്ല, ഘാട്ടിന് വേറെ അതിന്റെ പേര്, ഞാൻ മറന്നുപോയി. ഘാട്ടൊക്കെ തീർന്നല്ലോ. ഘാട്ടൊക്കെ ഇറങ്ങി തീർന്നു, കുറച്ചേ ഉള്ളൂ. കുറച്ച് നല്ലൊരു കയറ്റം ഇറക്കും അത്. അതെ, ഒറീസയിലേക്ക് കയറിയപ്പോഴേ NH 16 സ്വഭാവം മാറി വഴി. ഇത് കുറച്ചൊക്കെ ഇവിടെ ഒക്കെ പണി തീർന്നു കേട്ടോ, കാരണം നമ്മള് ഇന്നാൾ വന്നതിനെക്കാട്ടിലും. പിന്നെ കുറെ ഭാഗമെല്ലാം ഭയങ്കര മോശമാണ്, വഴി മോശമാണ്. ആന്ധ്രായിൽ നല്ല അടിപൊളി വഴിയല്ലേ? ബർക്കുള നമ്മൾ പോയ ആ സ്ഥലം അന്ന്, ബർക്കുളിന്റെ OTDC ഹോട്ടലിലാണ് നമ്മൾ താമസിച്ചത്. ആ
അന്ന് കൽക്കട്ട വന്നിട്ടേ നമ്മളീ കറങ്ങേണ്ട സ്ഥലമല്ല ഇവിടെ എല്ലാം കറങ്ങിയെന്ന്. പുരി ജഗന്നാഥ ക്ഷേത്രം, കൊണാർക്ക് സൂര്യക്ഷേത്രം, ചിൽക്കാലേക്ക്, സാത്പട, എല്ലായിടവും പോയി ഒറ്റ ട്രിപ്പിൽ തന്നെ. അതെ, അതുകൊണ്ട് അത്യാവശ്യം ടൂറ് വന്ന പോലായിരുന്നു. വണ്ടിയെ മുട്ട് വെച്ച് കഴിക്കുന്നു, വണ്ടിയെ കിടക്കുന്നു, റൂമും എടുക്കണ്ട. അതെ അതെ, നമ്മളിപ്പോ ഇങ്ങനെ ചിൽക്കാലേക്കിന്റെ സമീപത്തോടാ പോകുന്നത്. അതെ, അപ്പൊ നമ്മുടെ മേഘാലയ യാത്രയില് നമ്മളിപ്പോ ഒഡീഷയിൽ കൂടി കൽക്കട്ട ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാക്കി യാത്രയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.